പുതുപ്പള്ളിയിൽ വിശുദ്ധ ഗീവർഗീസ് സഹതായിക്ക് മുകളിൽ ഒരു വിശുദ്ധനെ സൃഷ്ടിക്കാൻ നടത്തിയ പടപ്പുറപ്പാട് അപകടത്തിലേക്കാണോ നീങ്ങുന്നതെന്ന ആശങ്കയിലാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം മുതിർന്ന നേതാക്കൾ. ഉമ്മൻചാണ്ടിയുടെ മരണനാൾ മുതൽ ചില മാനേജർമാരുടെ നിർദ്ദേശം അക്ഷരസ്യ അനുസരിച്ച മകൻ ചാണ്ടി ഉമ്മനും ഇപ്പോൾ അങ്കലാപ്പിലാണ്. വാവിട്ട വാക്കും കൈവിട്ട ആയുധവും പോലെ ചെയ്തുപോയ മണ്ടത്തരങ്ങളും തിരിച്ചെടുക്കാൻ പ്രയാസമാണെന്ന തിരിച്ചറിവാണ് ഇവരെ ഇരുത്തി ചിന്തിപ്പിക്കുന്നത്. തെങ്ങിനും കമുകിനും ഒരേ തളപ്പ് ഉപയോഗിക്കരുതെന്ന് കാരണവന്മാർ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. കർണാടകയിൽ ചിലവായത് കേരളത്തിൽ അതേപടി ചിലവാകില്ല. കാശ് ചിലവാക്കി കൊണ്ടുവന്നവർക്കും കാശ് വാങ്ങി പോക്കറ്റിലിട്ടിട്ട് വണ്ടി കയറി വന്നവനും അറിയില്ല ഇതാണ് സത്യമെന്ന്. മരണപ്പെട്ടയാളുടെ മുഴുവൻ സ്വഭാവവിശേഷങ്ങളും അറിയാവുന്ന ഒരു ജനതയാണ് കേരളത്തിലുള്ളതെന്നും അവർക്ക് തക്ക സമയത്ത് പ്രതികരിക്കാൻ അറിയാമെന്നുമുള്ള കാര്യം ആരൊക്കെയോ വിസ്മരിച്ചു. അന്തരിച്ച പിതാവിൻ്റെ ഭൗതിക ശരീരത്തോടൊപ്പം ബസ്സിൽ നിന്നും ഇരുന്നും വന്ന മകൻ മൃതദേഹം കാണാൻ വന്നവരെയെല്ലാം കൈയുയർത്തി വണങ്ങിയപ്പോൾ ദോഷം കാണാതിരുന്ന പലരും ഇപ്പോൾ അതിനെ വിമർശിക്കാൻ തുടങ്ങി. പിതാവിനോട് ആദരവ് പ്രകടിപ്പിച്ചവരെ മര്യാദയുടെ പേരിൽ തിരിച്ച് അഭിവാദ്യം ചെയ്തതല്ല, മറിച്ച് ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയുടെ തിരുവിതാംകൂർ പര്യടനമായിരുന്നു അതെന്ന് പലരും പറഞ്ഞു തുടങ്ങി. മാത്രമല്ല പുകഴ്ത്തൽ അതിൻ്റെ എല്ലാ സീമകളും ലംഘിച്ച് പുതുപ്പള്ളി പുണ്യാളനും മേൽക്കുന്ന നിലയിൽ വന്നപ്പോൾ സാധാരണ ജനങ്ങളും ഒന്ന് ചിന്തിക്കാൻ തുടങ്ങി. ഒരു സാധാരണ മനുഷ്യൻ്റെ എല്ലാ ബലഹീനതകളോടും ജീവിച്ചിരുന്ന ഇദ്ദേഹത്തിന് ജനം അർഹിക്കുന്ന സ്നേഹം നൽകിയിരുന്നു. എന്നാൽ വാഴ്ത്തലും പുകഴ്ത്തലും അധികമായാൽ അമൃതമിഷമെന്ന നിലയിലേക്ക് കൈവിട്ടുപോയി. പള്ളിയിൽ പിതാവിരുന്ന സ്ഥലത്ത് പുത്രനെ ഇരുത്തി സംവിധായകൻ്റെ നിർദ്ദേശമനുസരിച്ച് പിടിക്കുന്ന ഫോട്ടോകൾ സമൂഹത്തിൽ ചിരി പടർത്തിയിരിക്കുകയാണ്. പണ്ട് ദിലീപ് അഭിനയിച്ച മീശ മാധവനിൽ കാവ്യ മാധവൻ്റെ മുന്നിൽ ആളാകാൻ ഒരു പുൽത്തണ്ട് കടിച്ച് ബുദ്ധിജീവി ഭാവത്തിൽ ഇരിക്കുന്ന ദിലീപിനെയാണ് മകൻ്റെ ഈ ഇരിപ്പ് ഓർമ്മിപ്പിച്ചത്. പുൽക്കൊടി കയ്യിലില്ലായിരുന്നുവെന്ന കുറവ് മാറ്റി നിർത്തിയാൽ എല്ലാം മീശ മാധവൻ്റെ തനിയാവർത്തനം. പക്ഷേ മകൻ പൊളിഞ്ഞത് അവിടെയല്ല. വികസന കാര്യത്തിൽ പുതുപ്പള്ളിയുടെ ലോകോത്തര നിലവാരം ചൂണ്ടിക്കാണിച്ച മാധ്യമ പ്രവർത്തനോട് സ്ഫടികം സിനിമയിൽ തിലകൻ പറഞ്ഞതുപോലെ ബബ്ബബ്ബബ്ബ എന്ന് പറയുന്നത് കണ്ടപ്പോൾ ലോകപരാജയമാണല്ലോ എന്ന് തോന്നിപ്പോയി. പുതുപ്പള്ളിയിൽ 53 വർഷം MLA ആയിരുന്നയാളുടെ മകൻ സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ വികസനത്തിൻ്റെ അളവുകോൽ ഏതാണെന്ന് മനസ്സിലാക്കാൻ ആ പാപം പെടുന്ന പാട് ചില്ലറയല്ല. ധർമ്മടമോ കണ്ണൂരോ ഏതിനോടാണ് തൊല്ലം ചെയ്യേണ്ടതെന്ന് ചോദിച്ച മകനോട് അവിടം വരെ ഒന്നും പോകേണ്ട, അടുത്തു കിടക്കുന്ന പാലായോ കാഞ്ഞിരപ്പള്ളിയോ വരെ ഒന്ന് കാറോടിച്ച് പോയാൽ വികസനത്തിൻ്റെ മാതൃക കണ്ടുപിടിക്കാനാകുമെന്ന് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ലാതെ പോയി എന്നത് പരമ ദയനീയമാണ്. കോൺഗ്രസ് പാർട്ടിയിലെ മിടുക്കന്മാരെ ഓരോന്നോരോന്നായി വലിച്ച് താഴെയിടാൻ ശ്രമിച്ചു നടന്ന പിതാവിന് തൻ്റെ കാലശേഷമെങ്കിലും മകന് ഗുണമുണ്ടാകട്ടെ എന്ന് കരുതി മണ്ഡലത്തിൻ്റെ വികസനത്തിൻ്റെ ചുമതലയെങ്കിലും മകനെ ഏൽപ്പിക്കാമായിരുന്നു. 23 വർഷമായി രാഷ്ട്രീയ കളരിയിലുള്ള മകനും പുതുപ്പള്ളിയിൽ എത്തി നോക്കാറില്ല. അപ്പനാഴ്ചയിൽ ഒന്ന് വരുന്നു, അത് വരുന്നത് തന്നെ പാതിരാത്രിക്കായതുകൊണ്ട് വഴിയിലുള്ളതൊന്നും കാണാറില്ലെന്നാണ് പിന്നാമ്പുറ സംസാരം. മാത്രമല്ല വണ്ടിയിൽ കയറിയാൽ ഉടൻ മറ്റു ശല്യമൊന്നുമില്ലെങ്കിൽ ഉറങ്ങുകയും ചെയ്യും. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രവൃത്തിയെ പറ്റി ആ പിതാവിനോട് ഒതുക്കത്തിൽ ചോദിച്ചാൽ കെ കരുണാകരനെ ചാരക്കേസിൽപ്പെടുത്തി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെപ്പിച്ചതായിരിക്കാം കിട്ടുന്ന മറുപടി. പക്ഷേ കേരളത്തെ സ്നേഹിച്ച ലീഡറെ ചാരക്കേസിൽ പ്രതിയാക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് എത്ര നീറിയെന്ന് മകൻ മുരളീധരനെങ്കിലും അറിയാമോ എന്തോ. അയാളുടെ ഈ പ്രവൃത്തി കൊണ്ട് ഭാരതത്തിന് നഷ്ടപ്പെട്ടത് ആധുനിക റോക്കറ്റ് സാങ്കേതിക വിദ്യയാണെങ്കിൽ അതിനുവേണ്ടി രാപ്പകൽ ഉറക്കമിളച്ച് പണിയെടുത്ത നമ്പി നാരായണൻ എന്ന ശാസ്ത്രപ്രതിഭയ്ക്ക് നഷ്ടമായത് തൻ്റെ ജീവിതം തന്നെയായിരുന്നു. ഒരു രാജ്യത്തിൻ്റെ ശാസ്ത്ര സാങ്കേതിക മികവിന് ഒത്തുപിടിച്ച് പണിയെടുത്ത മനുഷ്യനെ ചാരനാക്കി ആക്ഷേപിച്ചപ്പോൾ നമ്മൾ ഭാരതീയർക്ക് നഷ്ടമായത് 15 വർഷം മുൻപെങ്കിലും നടപ്പാക്കേണ്ട ചന്ദ്രയാൻ പദ്ധതിയായിരുന്നു. ISRO ചെയർമാൻ പദവിയിലും ഉയർന്ന സ്ഥാനത്തെത്തേണ്ടിയിരുന്ന നമ്പി നാരായണൻ സർവരാലും വെറുക്കപ്പെട്ടവനായി എത്ര നാൾ ഒളിവിൽ കഴിഞ്ഞു. ഒടുവിൽ സുപ്രീം കോടതി നമ്പി നാരായണൻ കുറ്റക്കാരനല്ലെന്നും
നഷ്ടപരിഹാരം പറഞ്ഞപ്പോൾ ചാരക്കേസ് ആവിയായി. പക്ഷേ കെ കരുണാകരനും നമ്പി നാരായണനും നഷ്ടമായത് ആർക്കെങ്കിലും തിരികെ കൊടുക്കാൻ പറ്റുമോ? ആരെങ്കിലും തിരികെ കൊടുത്തോ? കോൺഗ്രസിന്റെ പടലപ്പണക്കത്തിൽ മന്ത്രിസഭയുടെ ശോഭ നഷ്ടപ്പെട്ടുവെന്ന് കണ്ടപ്പോൾ മുഖ്യമന്ത്രിയെ വലിച്ചു താഴെയിട്ടിട്ട് പകരം മുഖ്യമന്ത്രിയാകാൻ കൂടെയുള്ളവർ പണിയെടുത്ത് നടക്കുമ്പോൾ സർക്കാർ കാര്യങ്ങളാകെ അവതാളത്തിലായി. ഒരു സ്ത്രീയെ ഉപയോഗിച്ച് സോളാർ കേസ് ഉണ്ടാക്കി അതിൻ്റെ മഹത്വം അങ്ങാടിയിൽ സ്വന്തം പാർട്ടിക്കാർ തന്നെ വിറ്റുകൊണ്ടിരിക്കുമ്പോൾ ജനശ്രദ്ധ തിരിച്ചുവിടാൻ മനഃപൂർവ്വം സൃഷ്ടിച്ച കേസല്ലേ ബാർക്കോയുടെ കേസ്? ആരോ പറഞ്ഞു കേട്ടതിൽ കേസെടുത്ത് അന്വേഷിക്കാൻ ആഭ്യന്തരമന്ത്രിക്ക് അനുവാദം കൊടുത്ത മുഖ്യമന്ത്രി എന്തുകൊണ്ട് അന്നത്തെ മന്ത്രി കെ ബാബുവിനെതിരെ പ്രാഥമിക അന്വേഷണം പോലും വേണ്ടെന്ന നിലപാടെടുത്തു? ഇതിൻ്റെ പേരല്ലേ ഇരട്ടത്താപ്പ്? ഇങ്ങനെ ഇരട്ടത്താപ്പ് കാട്ടി കൂടെയുള്ളവൻ്റെ കുതികാല് വെട്ടി മുഖ്യമന്ത്രിയായതെന്നും പോരാഞ്ഞിട്ട് പുണ്യാളനാക്കി പുതുപ്പള്ളി പുണ്യാളനും മുകളിൽ സ്ഥാപിക്കാൻ ശ്രമിച്ചാൽ പുതുപ്പള്ളി പുണ്യാളൻ തന്നെ വടിയെടുക്കും. അങ്ങനെ വടിയെടുത്താൽ അതിൻ്റെ ഫലം നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. പരുമല തിരുമേനി മുതൽ വട്ടശ്ശേരി തിരുമേനി വരെയും അൽഫോൻസാമ മുതൽ മദർ തെരേസ വരെയും വിശുദ്ധരായത് ആരുടെയും കാലുവാരിയിട്ടല്ല. ഈ നിലയിൽ ഇദ്ദേഹത്തിന് വിശുദ്ധ പദവി കൊടുത്താൽ ഒരുപക്ഷെ ഇവിടുത്തെ മറ്റു വിശുദ്ധരെല്ലാം വിശുദ്ധ പദവി രാജിവെച്ചൊഴിയാൻ സാധ്യതയുണ്ട്. രാജിയായിരുന്നല്ലോ നമ്മുടെ നേതാവിൻ്റെയും മുഖ്യ ആയുധം. പൂർവ്വപിതാക്കൾ നൽകിയിരുന്ന ഒരു ഉപദേശമുണ്ട്, മനസ്സിൽ ഗുണമില്ലാത്തവനെ നിന്നോടാര് ഗുണം ചെയ്യും, അയ്യോ ദൈവം നിന്നെ ഉപേക്ഷിച്ചാൽ നിന്നെ ആര് സഹായിക്കും? ചതിയും കുതികാൽ വിട്ടും ആയുധമാക്കിയ കഥകളെല്ലാം കേട്ടിട്ട് തീരുമാനിക്കൂ, വാഴ്ത്തപ്പെട്ടവനാക്കണോ അതോ വീഴ്ത്തപ്പെട്ടവനാക്കണോ എന്ന്.